നമ്മളൊക്കെ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ദൈവം തമ്പുരാൻ നമ്മളെയൊക്കെ ഭൂമിയിലേക്ക് അയച്ചേക്കുന്നത് രാവിലെ 9 മണിക്ക് എണ്ണീറ്റ് ജോലിക്ക് പോകാനും വൈകിട്ട് 5 മണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വരാനും വേണ്ടിയല്ല. ഭൂമിയിൽ കുറെ അത്ഭുതങ്ങളുണ്ട്. ആ കാഴ്ചകളൊക്കെ കാണണം. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ സഹവസിക്കണം. അപ്പൊ നമ്മളെ എവിടൊക്കെയോ വെച്ച് മറന്നു. ഇപ്പം നമ്മളുടെ ഒരു നിലവിലത്തെ ജീവിത സാഹചര്യം വെച്ച് നമുക്ക് പണം എന്ന് പറഞ്ഞൊരു സാധനം വേണം. അപ്പൊ ഈ